ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു കേരള മെക്ടെക്. നമ്മളൊരു സ്വിഫ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് വന്നേക്കാണ്. പുതിയ ന്യൂ ജനറേഷൻ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്, സ്വിഫ്റ്റ് ഡിസയർ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചു പറഞ്ഞു, വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്, ഇങ്ങനെ ഇതുപോലെ സ്റ്റാർട്ടിങ്ങിന് പ്രശ്നമുണ്ട്, സ്റ്റാർട്ടായാൽ തന്നെ ഭയങ്കര മിസ് ഫയറിങ്ങാണ്, ഡീസൽ എഞ്ചിനിൽ മിസ് ഫയറിങ്. മീൻസ് ഏതെങ്കിലും സിലിണ്ടറിൽ ഫയറിങ് നടക്കാണ്ട് വരുന്ന എന്തോ ഇഷ്യൂ ഉണ്ട് അതിനകത്ത്. എനിവേ നമുക്ക് നേരിട്ട് പോയി വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ സ്വിഫ്റ്റ് ഡിസയർ VDI ന്യൂ ഷേപ്പ് വണ്ടിയാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റായി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര പവർ ഡ്രോപ്പാണ്, പവർ എടുക്കാണ്ട് വന്ന ഒരു സിറ്റുവേഷനാണ്. അതാണ് കസ്റ്റമറുടെ ഒരു കംപ്ലൈൻറ്റ്. മൾട്ടിജെറ്റ് എഞ്ചിൻ തന്നെയാണ്. നമുക്കെന്തായാലും സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് സ്റ്റാർട്ട് അറ്റംപ്റ്റ് ചെയ്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ സ്റ്റാർട്ടായില്ല. രണ്ടാമത് ചില ലോങ് സെൽഫ് എടുത്താൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് വൈബ്രേഷൻ, ബോഡി മുഴുവനും കിടന്ന് ഷിവർ ചെയ്യുന്നത് നമുക്ക് കാണാം. ഡോറും എല്ലാം നല്ലോണം കിടന്ന് ഷിവർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എഞ്ചിൻ റൂമിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഭയങ്കര വൈബ്രേഷൻ, എഞ്ചിൻ റൂമിൽ നമുക്ക് കാണാൻ സാധിക്കും. നല്ല വൈബ്രേഷൻ ഉണ്ട്. എഞ്ചിൻ മൊത്തത്തിൽ അങ്ങ് കുലുങ്ങും. അതേപോലെ തന്നെ നമ്മുടെ കൂളൻ ടാങ്ക് ഭയങ്കരമായിട്ട് വൈബ്രേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൗണ്ടിന് നല്ല മാറ്റമുണ്ട്. ഒരുമാതിരി ട്രാക്ടറിൻ്റെ സൗണ്ട് പോലത്തെ ഒരു അവസ്ഥയായി വണ്ടിയുടെ. എന്തായാലും ഇത് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാനിങ്ങിൽ എന്തെങ്കിലും ഫോൾട്ട് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സ്കാനിങ് കൂടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. ഇങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. കമൻറ്റ് ഇടുക, എന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളതും കൂടി അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. എനിവേസ് നമുക്ക് സ്കാനിങ്ങിലേക്ക് വരാം. അപ്പോൾ നമ്മൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഇഗ്നിഷൻ എല്ലാം ഓണാക്കി സ്കാനർ കണക്ട് ചെയ്തു. സംഭവം റീഡാവുന്നുണ്ട്. നോക്കാം. നമ്മുടെ വേരിയൻറ്റ് ഇന്ത്യൻ വേരിയൻ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ നമ്മൾ സെലക്ട് ചെയ്തു. ചേസ് നമ്പർ എല്ലാം വന്നു, ഫോൾട്ട് കോഡ് വന്നു. ഫോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് വരുന്ന ഫോൾട്ട് 3 ഫോൾട്ടുകൾ കാണാം. നമുക്ക് ഗ്ലോ പ്ലഗ് പിന്നെ പ്രശ്നം, നമുക്ക് ഗ്ലോ പ്ലഗ് മാറാം. പക്ഷേ സിലിണ്ടർ നമ്പർ 2 ഓപ്പൺ ആൻഡ് സിലിണ്ടർ നമ്പർ 3 സർക്യൂട്ട് ഓപ്പൺ എന്നുള്ള ഇത് വരുന്നുണ്ട്. സർക്യൂട്ട് ഓപ്പണിൻ്റെ ട്രബിൾ ഉണ്ട്. ഇറ്റ് മീൻസ് അതിനകത്ത് ഇഞ്ചക്ടർ സർക്യൂട്ടാണ് ഓപ്പൺ. ഈ ഇഞ്ചക്ടർ നേരത്തെ ഇവർ മാറ്റി ചെക്ക് ചെയ്യുകയും കൂടിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ കോഡിങ്ങും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. കോഡിങ്ങിൻ്റെ ഇഷ്യൂ ആണോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിതുപോലെ കോഡിങ് ചെക്ക് ചെയ്ത്, കോഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. കോഡിങ് എല്ലാം കറക്ഷൻ ചെയ്തിട്ട് ഒന്നും കൂടി നമുക്കൊരു സ്റ്റാർട്ട് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കോഡിങ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ടിങ് ചെയ്ത് നോക്കാം, എന്താ സ്ഥിതി എന്നുള്ളത് മനസ്സിലാക്കാം. എറർ നമ്മളൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇഗ്നിഷൻ ഓൺ ചെയ്തു. സംഭവം ഹീറ്ററൊക്കെ വർക്കായി. ഇനി നമുക്കൊന്ന് ക്രാങ്ക് ചെയ്യാം. ക്രാങ്ക് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര വൈബ്രേഷനാണ്, പഴയ പോലെ തന്നെ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അപ്പം കോഡിങ് ചെയ്തിട്ടും രക്ഷയില്ല എന്നുള്ളതാണ് സാരം. എനിവേ നമുക്ക് എഞ്ചിൻ റൂം ഒന്നും കൂടി ചെക്ക് ചെയ്യാം, എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടോ എന്ന് നമുക്കറിയാം. പൊതുവേ പുതിയ മോഡലിന് ECU മാറ്റമുണ്ട്. ECUക്ക് ചെറിയ കംപ്ലയിൻറ്റുകളുള്ള കൂട്ടത്തില്ല. എന്നിരുന്നാലും നമുക്ക് ഡയറക്റ്റ് കയറി ECUവിനെ പിടിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആദ്യമേ വയറിങ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. പലയിടത്തും ക്രാക്കായോ ബ്രേക്കായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. ഇതേപോലെ ഭയങ്കര വൈബ്രേഷനാണ്, മിസ് ഫയറിങ് കൊണ്ടുള്ള ഒരു വൈബ്രേഷനാണ്. സിലിണ്ടർ 2ലും 3ലും കറക്റ്റായിട്ട് ഇഞ്ചക്ഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ ഇഷ്യൂ. നമ്മളിതിൻ്റെ വയറിങ് ഇതേപോലെ ഐസൊലേറ്റ് ചെയ്തിട്ട് നമുക്ക് വയറിങ് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സിലിണ്ടർ 2ലും 3ലുള്ള ഇഞ്ചക്ടറിന് വേണ്ടിയിട്ടുള്ള വയറിങ്സ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയറിങ്ങിൽ വലിയ ഇഷ്യൂ കാണുന്നില്ല. ഇതേപോലെ ഐസൊലേറ്റ് ആണ് ചെക്ക് ചെയ്യുന്നത്. വയറിങ്ങിൽ ഇഷ്യൂ ഇല്ല എന്നുള്ള ഉറപ്പാവുകയാണെങ്കിൽ നമുക്ക് ECU ഒന്നില്ലേ മാറേണ്ടി വരും, അല്ലെങ്കിൽ റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഗൈസ്, ഇത് അപ്രൂവൽ ആവുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ തന്നെ കാണാം. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.